കടവലൂർ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ വിരിപ്പു കൃഷി കൊയ്ത നെല്ല് മില്ലുകാർ സംഭരിച്ചില്ല. രണ്ടാഴ്ച മുൻപ് കൊയ്തെടുത്ത 20 ടണ്ണോളം നെല്ലാണ് സംഭരണം കാത്തുകിടക്കുന്നത്. സംഭരണം വൈകുമെന്ന് ഉറപ്പായതോടെ സ്വകാര്യ മില്ലുകാർക്ക് കുറഞ്ഞ വിലയ്ക്ക് നെല്ല് വിൽക്കുവാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. സംഭരണത്തിനുള്ള കർഷകരുടെ അപേക്ഷകൾക്ക് കൃഷിഭവനിൽ നിന്നും അംഗീകാരം നൽകിയത് 2 ദിവസം മുൻപ് മാത്രമാണ്. മില്ലുകാരെ അലോട്ട് ചെയ്തതാകട്ടെ വെള്ളിയാഴ്ചയും. പോർട്ടലിൽ വരുത്തിയ മാറ്റങ്ങളും രജിസ്ട്രേഷന് വേണ്ട രേഖകൾ കൃത്യമായി ലഭിക്കാത്തതുമാണ് നടപടികൾ വൈകിച്ചതെന്ന് കൃഷി ഓഫീസർ പറയുന്നു. 1 മാസം മുൻപ് കൃഷി ഓഫീസിൽ സമർപ്പിച്ച രേഖകൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത് കഴിഞ്ഞ ദിവസം മാത്രമാണെന്നാണ് കർഷകരുടെ വാദം. പരിശോധന വൈകിയതോടെ പോരായ്മകൾ കണ്ടെത്താനും വൈകി. മഴ ഭീഷണിയുള്ളതിനാൽ നെല്ല് കേടുവരാതെ സൂക്ഷിക്കുക എന്നത് കർഷകർക്ക് വെല്ലുവിളിയാണ്. ചാക്കിൽ നിറച്ച് ടാർപോളിൻ കൊണ്ട് മൂടിയിട്ടാണ് നെല്ല് സൂക്ഷിക്കുന്നത്. ഈർപ്പം കളയാൻ എല്ലാ ദിവസവും വെയിലത്ത് ഉണക്കണം. ഇല്ലെങ്കിൽ നെല്ലിൽ മുള വന്ന് കേടാകും. ടാർപോളിൻ വാടകയ്ക്കെടുത്തും കൂലിക്ക് ആളെ നിർത്തിയുമാണ് പലരും നെല്ല് കേടുവരാതെ നോക്കുന്നത്. ദിവസങ്ങൾ ചെല്ലുന്തോറും പണനഷ്ടവും കൂടും. നെല്ല് സംഭരണം നീണ്ടതോടെ സ്വകാര്യ മില്ലുകാർ കർഷകരെ സമീപിച്ചു തുടങ്ങി. 24 രൂപയ്ക്കാണ് അവർ നെല്ലെടുക്കുന്നത്. ഇവർക്ക് നെല്ല് വിറ്റാൽ 6 രൂപയാണ് കർഷകർക്ക് നഷ്ടം. പഞ്ചായത്തിലെ മൊത്തം കണക്കെടുത്താൽ കർഷകർക്ക് 12 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിക്കും. സംഭരണം നീട്ടിക്കൊണ്ടുപോയി സ്വകാര്യ മില്ലുകാർക്ക് ലാഭമുണ്ടാക്കാനുള്ള അവസരം അധികൃതർ സൃഷ്ടിക്കുകയാണോ എന്ന് സംശയമുണ്ടെന്ന് കർഷകർ ആരോപിച്ചു. നമുക്ക് 2 ആഴ്ചയോളമായി ഏകദേശം ഇത് കൊയ്തിട്ടിട്ട് ഇവിടെ കിടക്കണം. കൃഷിഭവനിലേക്ക് വിളിക്കുന്നുണ്ട്, മുന്നേർക്ക് വിളിക്കുന്നുണ്ട്. ആരാണ് ഇതിൻ്റെ ഇതെന്ന് അറിയില്ല. ഇതുവരെ നെല്ല് കൊണ്ടുപോയിട്ടില്ല. മഴ വരുമ്പോഴും വെയിലത്തും ഒക്കെ ആയിട്ട് ഇത് 2 നേരം വന്ന് കൂട്ടലും താർപ്പായ വാടക എടുത്തിട്ട് ആണ് ഇട്ടുള്ളത്. അതിൻ്റെ വാടക ദിവസം ഇപ്പോൾ 10-12 ദിവസം വാടക തന്നെ വരും. മൊത്തത്തിൽ നഷ്ടത്തിലാണ് നമ്മൾ ഇപ്പോഴത്തെ കൃഷി ഉണ്ടായിട്ടുള്ളത്. TCV News, കുന്നംകുളം.